ഹലോ ഫൺ ആൻഡ് ഫോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സൗണ്ട് കുറച്ച് കുറവുണ്ടാവും. ഞാനിപ്പോൾ പുറത്താണ്. പുറത്ത് നമ്മുടെ ഖത്താറയിൽ ഇവിടെ ഈദിൻ്റെ ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈദിൻ്റെ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇപ്പോൾ ഇവിടെ വെടിക്കെട്ടൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഫുൾ നിങ്ങൾ ഖത്താറിൻ്റെ സീ സൈഡിലുള്ള വ്യൂ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു അടിപൊളി മൂവ്മെൻ്റ് ആണ് ഇവിടെ. ഇപ്പോൾ എല്ലാവരും ഇവിടെ ഇപ്പോൾ ഒത്തിരി മലയാളികളുണ്ട്, ഖത്തറികളുണ്ട്, പിന്നെ ഇന്ത്യൻസ് തന്നെ പല ആൾക്കാർ കാണാം. നേപ്പാൾ, ബംഗ്ലാദേശ്, അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളും ഉണ്ട്. ലൈറ്റിങ്സൊക്കെ വെച്ചിട്ട് ഇവർ കലക്കിയിട്ടുണ്ട്. നമുക്ക് വെടിക്കെട്ടുകളൊക്കെ കാണാൻ പറ്റും. സോ ഫ്രണ്ട്സ്, നമ്മൾ ഈ വെടിക്കെട്ടിലേക്ക് നമ്മൾ അടുത്ത കാഴ്ച കാണുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ് ഇതാ വെടിക്കെട്ട് സ്റ്റാർട്ടായി.
ഇതൊക്കെ വേസ്റ്റ് പൊട്ടലാണല്ലോ.
അങ്ങനെ ഞാനും അലിയും ആദ്യം ഒക്കെ നടന്ന് നമ്മൾ ഫുള്ള് ക്ഷീണിക്കുന്നു, ഫുൾ ടയോട്ടായില്ല ആദ്യം. അങ്ങനെ പെരുന്നാൾ രാവ് മുതൽ പെരുന്നാൾ രാവിലെ നമ്മൾ ഇറാൻ സൂക്കിലായിരുന്നു, ജസ്റ്റ് മെഹന്തിൻ്റെ ഇതൊക്കെ നോക്കാൻ വേണ്ടി പോയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ശേഷം പിന്നെ ഇന്ന് ഇതപ്പോൾ ഖത്താറിൽ ഈ ഫയർ വർക്ക്സ് കാണാൻ വേണ്ടി വന്നു. ഓവറോൾ ഫാമിലീസിനൊക്കെ കണ്ടു, കഴിച്ചു. പിന്നെ പെരുന്നാൾ ജുമൊക്കെ നമ്മൾ രാവിലെ ഞാനും അലിയും ആദ്യമൊക്കെ പോയിരുന്നു. സോ ഇറ്റ് വാസ് ലൈക്ക് വെരി ഫൺ. റമദാൻ കഴിഞ്ഞു. എല്ലാവർക്കും എന്തായാലും ഈദ് ആശംസകൾ. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.